ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആര്യൻ ശാസ്ത്രയിലേക്ക് സ്വാഗതം. കൂടുതൽ ജ്യോതിഷ വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. ഒരു വ്യക്തിയുടെ ജാതകത്തിൽ അനേകം യോഗങ്ങൾ കാണാൻ സാധിക്കും. ചക്രവർത്തി യോഗം, മാളവ്യ യോഗം, കേസരി യോഗം, ഗജരാജ് യോഗം തുടങ്ങിയ ഒരുപാട് യോഗങ്ങൾ ഒരാളുടെ ജാതകം പരിശോധിച്ചാൽ മനസ്സിലാകും. ജ്യോതിഷ പ്രകാരം ചക്രവർത്തി യോഗം നീചഭംഗരാജയോഗം എന്നും അറിയപ്പെടുന്നു. ജനന സമയത്ത് ഏതെങ്കിലും ഒരു ഗ്രഹം നീചത്തിൽ നിന്നാൽ ആ നീചരാശിയുടെ അധിപനോ അല്ലെങ്കിൽ ആ നീചരാശി ഉച്ചക്ഷേത്രമായിട്ടുള്ള ഗ്രഹമോ ചന്ദ്രകേന്ദ്രത്തിൽ വന്നാൽ ചക്രവർത്തി യോഗം ഉണ്ടെന്ന് പറയാം. ചക്രവർത്തി യോഗമുള്ളവർക്ക് ഉന്നത സ്ഥാനത്ത് എത്തിപ്പെടാൻ സാധിക്കുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. രാജാവിനെ പോലെ ബഹുമാനിക്കപ്പെടാം. വലിയ ഉദ്യോഗലബ്ധികളും പദവികളും ഉള്ളവരും ജാതകം പരിശോധിച്ചാൽ ഈ യോഗമുള്ളതായി കാണാം. ജാതകനെ 1, 4, 7, 10, 11 ഭാവങ്ങളിലാണ് ഈ യോഗം കൂടുതൽ ഫലം തരുന്നത്. കാർത്തിക നക്ഷത്രം. ചിങ്ങം 1 മുതൽ കർക്കിടകം 31 വരെ കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ചക്രവർത്തി യോഗം ഉണ്ടെന്നാണ് ജ്യോതിഷം പറയുന്നത്. ഈ നാളുകാർ ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകും. സമൂഹത്തിൽ നിന്ന് അംഗീകാരം ലഭിക്കും. പൊതുവെ മേലധികാരികളിൽ നിന്ന് അനുകൂല വാർത്തകൾ ഇവരെ തേടിയെത്തും. കാർത്തിക നാളുകാരുടെ പ്രത്യേകതകൾ എന്തെന്ന് വെച്ചാൽ, മുൻകോപികളായ ഇവർക്ക് സത്യധർമ്മ ബോധവും പുണ്യപാപ ബോധവും താരതമ്യേന കുറവായിരിക്കും. ജനമധ്യത്തിൽ ഇവർ പെട്ടെന്ന് സ്വാധീനം നേടിയെടുക്കും. ഇവർക്ക് ഉപകാരസ്മരണ അല്പം കുറവാണ്. സ്ത്രീകൾ സ്നേഹത്തോടെ പെരുമാറുന്നതിലും പ്രശസ്തി നേടും. അഭിമാനത്തെ സ്പർശിക്കുന്ന കാര്യങ്ങൾ ഇവരെ പെട്ടെന്ന് ശുഭിതരാക്കും. ഇവർ ഭക്ഷണപ്രിയരാണ്. നല്ല ശരീരത്തോടു കൂടിയുള്ളവനും സംഭാഷണ പ്രിയരും ആയിരിക്കും. മകം നക്ഷത്രം. ചിങ്ങം 1 മുതൽ കർക്കിടകം 31 വരെ ഈ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ചക്രവർത്തി യോഗം കാണുന്നുണ്ട്. ഇവർക്ക് സമൂഹത്തിൽ നിന്ന് നേട്ടം ലഭിക്കും. ഉദ്യോഗത്തിൽ ഉയർച്ചയും ഉന്നതിയും ഉണ്ടാകും. വിവിധ മേഖലകളിൽ നിന്ന് വരുമാനം ലഭിക്കാനും സാധ്യതയുണ്ട്. മകം നാളുകാരുടെ പ്രത്യേകതകൾ. അറിവ്, ധനം, സൗന്ദര്യം എന്നിവയിൽ പ്രശംസ ലഭിക്കും. ശത്രുക്കളും അസൂയക്കാരും ഉണ്ടാകും. ഇവർ പിതൃഭക്തരും ആരോടും സ്നേഹമുള്ളവരും ആയിരിക്കും. ഗുരുഭക്തരായ ഇവർ സ്വയം യത്നിച്ച് ഉയർന്ന പദവിയിലെത്തിച്ചേരും. സാന്ദർഭികമായി പെരുമാറാനും അവസരങ്ങൾ കണ്ടെത്താനും ഇവർക്ക് കഴിയും. ഇവർ കുടുംബത്തിലുള്ളവരെ സഹായിക്കും. സ്ത്രീകൾ കാര്യപ്രാപ്തിയോടെ പ്രവർത്തിക്കുന്നവരായിരിക്കും. വിശാഖ നക്ഷത്രം. ചിങ്ങം 1 മുതൽ കർക്കിടകം 31 വരെ വിശാഖ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ചക്രവർത്തി യോഗം കാണുന്നു. ഇവർക്ക് വരുമാനത്തിൽ വർധനവുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഉദ്യോഗത്തിൽ അപ്രതീക്ഷിത ഉയർച്ചയുണ്ടാകും. കുടുംബത്തിൽ നിന്ന് പിന്തുണ ലഭിക്കും. ഈ നാളുകാരുടെ പൊതു സ്വഭാവം എന്താ നോക്കാം. ഇവരിൽ നിന്ന് അറിയാതെ പണം ചോർന്നു പോകും. ധനവും പ്രസിദ്ധിയും ഇവരെ തേടിയെത്തും. വാക്സാമർഥ്യം മറ്റുള്ളവരെ ആകർഷിക്കും. ആരെയും സ്തുതിക്കാനും നിന്ദിക്കാനും ഇവർ മടി കാണിക്കില്ല. ഇവർക്ക് ഈശ്വരഭക്തിയും നീതിബോധവും ഉണ്ടാകും. നിശ്ചിത ലക്ഷ്യത്തിലെത്തിച്ചേരാൻ കഠിനാധ്വാനം ആവശ്യമാണ്. ഇവർ അന്യരെ സഹായിക്കാനും സന്നദ്ധരായിരിക്കും. പൂരാട നക്ഷത്രം. ചിങ്ങം 1 മുതൽ കർക്കിടകം 31 വരെ പൂരാട നക്ഷത്രത്തിൽ ജനിച്ചവരിൽ ചക്രവർത്തി യോഗമുണ്ട്. പുതിയ വാഹനം, വീട്, ഭൂമി എന്നിവ ഈ നക്ഷത്രക്കാർ സ്വന്തമാക്കിയേക്കാം. ഇവർക്ക് വരുമാനത്തിൽ വർധനവുണ്ടാവുകയും ചെലവ് കുറയുകയും ചെയ്യും. പൂരാട നാളുകാരുടെ പ്രത്യേകതകൾ. നല്ല ബന്ധുക്കളോട് കൂടിയവരും ബുദ്ധി സാമർത്ഥ്യമുള്ളവരും ആയിരിക്കും. ഇവർ വിശാല മനസ്കരും അന്തസ്സും അഭിമാനവും നിലനിർത്തിക്കൊണ്ട് പെരുമാറുന്നവരുമായിരിക്കും. മറ്റുള്ളവരുടെ തെറ്റുകൾ പൊറുക്കാൻ ഇവർ സന്നദ്ധരാണ്. എന്തിനേയും ചെറുത്തു നിൽക്കാനും എതിർത്ത് തോൽപ്പിക്കാനും ഇവർക്ക് സാധിക്കും. സ്ത്രീകൾ സൗന്ദര്യവും ഊർജ്ജസ്വലതയും ഉള്ളവരായിരിക്കും. ഉത്രാട നക്ഷത്രം. ചിങ്ങം 1 മുതൽ കർക്കിടകം 31 വരെ ഈ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ചക്രവർത്തി യോഗം ഉണ്ടായിരിക്കും. ഈ സമയം വരുമാനത്തിൽ അപ്രതീക്ഷിത വർധനവുണ്ടാകും. സമൂഹത്തിൽ നിന്ന് അംഗീകാരം ലഭിക്കും. ഉത്രാട നാളുകാരുടെ പ്രത്യേകതകൾ. ഇവർ സ്വപ്രയത്നം കൊണ്ട് ജീവിക്കുന്നവരായിരിക്കും. നല്ല ബന്ധമുള്ളവരും സഞ്ചാരികളും അന്യദേശത്ത് താമസിക്കുന്നവരുമായിരിക്കും. സൗന്ദര്യവും സദാചാരവും ഉള്ളവരായി ഭവിക്കും. ഒരു കാര്യത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പാരമ്യതയിൽ എത്തിച്ചേരും. ധാരാളം സുഹൃത്തുക്കളെ ആകർഷിക്കാൻ സാധിക്കും. ഇവർ മിതവ്യയവും ആത്മാർത്ഥതയും എക്കാര്യങ്ങളിലും പ്രദർശിപ്പിക്കും. സ്ത്രീകൾ സൗന്ദര്യവും വിനയവും പ്രശസ്തിയുള്ളവരുമായിരിക്കും. ഇവരെപ്പോഴും കുടുംബഭരണത്തിൽ ശ്രദ്ധിക്കുന്നതായിരിക്കും. പൂരുരുട്ടാതി നക്ഷത്രം. ചിങ്ങം 1 മുതൽ കർക്കിടകം 31 വരെ പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ചക്രവർത്തി യോഗം കാണുന്നു.
ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് നേട്ടമുണ്ടാകും, ഉദ്യോഗത്തിൽ ഉയർച്ച ഉണ്ടാകും, സാമ്പത്തിക നേട്ടം നിങ്ങളെ അത്ഭുതപ്പെടുത്തും. ഈ നാളുകാരുടെ പ്രത്യേകതകൾ: ഇവർ ധനത്തിന് വേണ്ടി പരവഞ്ചന ചെയ്യുന്നവരാണ്. ആഡംബര പ്രിയരാണെങ്കിലും പണത്തിന് പിശുക്ക് കാണിക്കുകയില്ല. അതിവേഗത്തിൽ പുതിയ ഉദ്യോഗത്തിൽ പ്രവേശിക്കും. വിദ്യ കൊണ്ട് പണം നേടാനുള്ള മിടുക്ക് ഇവരിൽ കാണപ്പെടും. സ്ത്രീകൾക്ക് ഉയർന്ന നിലയിലുള്ള ഭർത്താക്കന്മാരെ കിട്ടും. ഇവർക്ക് കുലീനതയും സമ്പന്നതയും ഉണ്ടാകും.